വീഡിയോ എന്ന് പറയും ഉമ്മീസിൽ ഇപ്പൊ മില്യൺ ആയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുറച്ച് സമയം കൊണ്ട് കൂടുതൽ അറിയാൻ അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ വേണ്ടത് ലിപ് ബാം. ഹലോ, വെൽക്കം ബാക്ക് ടു ഉമ്മീസ് നാച്ചുറൽസ്. നിങ്ങളെ ഉമ്മീസിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ ഫോളോ ചെയ്തോളൂ കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ്, ഉമ്മീസ് നാച്ചുറൽസ് തന്നെയാണ് പേര്. ഇതില് നമ്മളിവിടെ യൂട്യൂബിൽ ഇടുന്ന ഫുൾ വീഡിയോസ് അല്ലാതെ തന്നെ കുറേ വീഡിയോസ് വേറെ എപ്പോഴും ഇടുന്നുണ്ട്. ദിവസം രണ്ടും മൂന്നും വീഡിയോസ് ഒക്കെ ഇടും, ചെറിയ ചെറിയ ഷോർട്സ് ആയിട്ടൊക്കെ. അപ്പോ റീൽസ് ആയിട്ട്, ഷോർട്സ് അല്ല റീൽസ് ആയിട്ടൊക്കെ. അപ്പോ നിങ്ങൾ വേഗം അത് കാണുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് പ്രൊഡക്റ്റിനെ കുറിച്ച് കുറച്ച് സമയം കൊണ്ട് കൂടുതൽ അറിയാൻ അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോ ഇന്ന് ഞാനിപ്പോ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഗെറ്റ് റെഡി വിത്ത് മീ, അതാണ് ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് ഉമ്മീസിന്റെ പ്രൊഡക്റ്റ് വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്കൊന്ന് പുറത്തേക്കൊക്കെ പോകാൻ ഒരുങ്ങാം. നിങ്ങളെ കാണിക്കാം, നോർമലി ഞാൻ ചെയ്യുന്നതാ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ റോസ് വാട്ടർ, ഇത് ഉമ്മീസിന് തന്നെയാണ്. പിന്നെ വേണ്ടത് ലിപ് ബാം, ബീറ്റ്റൂട്ടിന്റെ ലിപ് ബാം ആണ്. പക്ഷെ ലിപ് ബാം യൂസ് ചെയ്യുന്നതിന് മുമ്പ് ലിപ് സ്ക്രബ് യൂസ് ചെയ്യുന്നതും നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ലിപ്പ് ഡ്രൈ ആയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് സ്ക്രബ് കൊടുത്തതിന് ശേഷം മാത്രം ബാം യൂസ് ചെയ്യണേ. അപ്പൊ ഈ രണ്ടെണ്ണം. പിന്നെ ഇത് പിന്നെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, ഉമ്മീസിന്റെ കാജൽ, ഇത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു ലോഷൻ കൂടെ, ഞാൻ അവക്കാഡോയുടെ ലോഷൻ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് ചെയ്ത് തുടങ്ങാം. അങ്ങനെ റോസ് വാട്ടർ ഒരു ഇത്ര നമ്മള് ക്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മുടെ ഫേസിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യാൻ വേണ്ടിട്ട്. നന്നായിട്ട് സ്പ്രേ വരുന്നതാണോ, നല്ല സ്മെല്ലായോ, സ്മെല്ലാണ് സഹിക്കാൻ പറ്റുന്നത്, അത്രയും നല്ല സ്മെല്ലോ. പിന്നീടല്ലോ, ഇതിപ്പോ നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് മാത്രല്ല, മേക്കപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ അടിക്കാം. ഇതിങ്ങനെ ചെറിയ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബാഗിലൊക്കെ ക്യാരി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ചൂടെടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനൊക്കെ ഇതിങ്ങനെ എപ്പോഴും എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇതിന്റെ നമ്മുടെ കയ്യിൽ 100 ml ഉണ്ട്, 200 ml ബോട്ടിലാണ് ഉള്ളത്. അപ്പൊ ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മൾ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കാം, വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കുടിക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടതാണ് ക്രീം. നമുക്കൊരു മോയ്സ്ചറൈസർ എന്തായാലും നമ്മുടെ ഫേസിൽ ഇടുന്നത് നല്ലതാണ്. ഈ മോയ്സ്ചറൈസർ ഒന്നും ഇടാം, ചെറിയൊരു എമൗണ്ട് എടുത്താൽ മതി. അങ്ങനെ നമുക്ക് ഇങ്ങനെ ക്രീം ഇടിയിട്ടുണ്ട്. ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള അടിപൊളി സ്മെല്ലാണ്. ഞാൻ പിന്നെ ഇത് ഓഫീസിൽ ചെയ്യുന്നോണ്ടായിട്ട് ഇവിടെ ബഹളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പൊ നമ്മുടെ അവക്കാഡോ ബോഡി ലോഷൻ ആണ്. ഈ ബോഡി ലോഷൻ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം, പക്ഷെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് കണ്ണാടി മസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ കണ്ണാടിയിലേക്ക് വന്നു. അപ്പൊ നമ്മള് ഈ ക്രീമിന് ഭയങ്കര കുറവായിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ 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 ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ആവശ്യത്തിനൊക്കെ നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല വിയർപ്പൊക്കെ വരുന്ന സമയത്ത് നല്ല സ്മെല്ലായിട്ട് ഞാൻ നിൽക്കും. ബാക്കി എമൗണ്ട് എടുത്തിട്ട് നമ്മൾ കയ്യിലൊക്കെ തേക്കാട്ടോ. ഭയങ്കര മാറ്റ് ഫിനിഷിൽ തന്നെ നിൽക്കുന്നുണ്ട്, ഒരുപാട് ഓയിലി അല്ല. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ ബോഡി ലോഷൻ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനും കൊടുക്കുന്ന കേട്ടോ. ഈ കുഞ്ഞു കുട്ടികൾക്ക് യൂസ് ചെയ്യണമെന്ന് പറയുമ്പോ തന്നെ അറിയാം, വലിയവർക്കും യൂസ് ചെയ്യാന് ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മള് മോയ്സ്ചറൈസർ ഇട്ടു. മോയ്സ്ചറൈസർ ഇട്ടപ്പോ തന്നെ സ്കിന്നൊരു ഗ്ലോ, ഒരു ഫിനിഷ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ് സ്ക്രബ് ആണ്. അപ്പോ ഇപ്പോ എന്റെ ലിപ്പ് അത്ര ഡ്രൈ ഒന്നും അല്ല, അതുകൊണ്ട് എനിക്ക് സ്ക്രബിന്റെ ആവശ്യമില്ല. പക്ഷെ ലിപ്പ് ഡ്രൈ ആവുന്നവർക്ക് കൂടുതലായിട്ട് സ്ക്രബ് നല്ലതാണ്. ഇതൊരു സ്ക്രബിന്റെ ടെസ്റ്റർ ഞാൻ ഇങ്ങനെ വെറുതെ നിങ്ങൾക്ക് കാണിക്കണ്ടോ. ഇങ്ങനെ നമ്മൾ ഇങ്ങനെയാണ് അത് എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് നമ്മള് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ലിപ്പ് നന്നായിട്ട് സ്ക്രബ് ചെയ്യാണ് വേണ്ടത്. അതും ചെയ്യാം, അതിപ്പോ ഞാനിപ്പോ ചെയ്യുന്നില്ല കേട്ടോ. കണ്ടോ, ചെറിയ ചെറിയ തരിയാണേ. ഞാൻ ഓൾറെഡി സ്ക്രബ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ചെയ്യാത്തത്. എന്നിട്ട് നമുക്ക് ലിപ് ബാം യൂസ് ചെയ്യാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്തിട്ടുണ്ടോ.
സൈറ്റില് ഫ്രീ ആണ്. അമ്പത് രൂപ എത്ര വരുന്നു? നമുക്ക് ഇവിടെ 60 രൂപ സ്ക്രബ് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ നമ്മുടെ ലിപ് ഭയങ്കര ഒരു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇനി കൺമഷിടാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഈ വീഡിയോ തീരെ കട്ട് ചെയ്തില്ല കേട്ടോ. നോർമലി എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ചെയ്യുന്നത്. ഇനി നോർമലി അങ്ങനെ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് കൺമഷിടാം. ഞാൻ ഈ തരത്തിലുള്ള കൺമഷി ഇടാം കേട്ടോ. പലരും വേറെ വേറെ ഇതായിരിക്കാം. എന്നിട്ട് നല്ല വാൽക്കണ്ണേരിയായിരുന്നു വരല്ല. ഇത് വേണമെങ്കിൽ കുറച്ചിങ്ങനെ പരത്തി ചെയ്യാം. അല്ലാന്നുണ്ടെങ്കില് നമുക്ക് ഭയങ്കര ഇതാക്കിയിട്ടും ചെയ്യാം. ഞാൻ പരത്തി ചെയ്യാം കേട്ടോ. നല്ല ഇഷ്ടം പരത്തി ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ പരത്തിയിട്ട് വേണമെങ്കിൽ ഒരു ബ്രഷ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം അവിടെ. നല്ല രസമല്ലേ. കണ്ണെഴുതുമ്പോ തന്നെ ഒരു ഭംഗി വന്നില്ലേ മുഖത്തിന്? മുഖത്തിന് ഭംഗി വന്നില്ലേ ഗൈസ്? ഇനി ഇതൊന്നും ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പറ്റി കൊടുക്കട്ടോ. ഈ ചെറിയ വേരലോണ്ട് ഈ മുഖത്തെ ഇട്ടുകൊണ്ട് ഇതിങ്ങനെ തലയിൽ ഇങ്ങനെ തേക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ തലയിൽ തന്നെ തേച്ചു. അപ്പോ ഇത്രയൊക്കെ സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്യാറുള്ളൂ. സ്കിൻ നല്ല ഗ്ലോ ആയി, നാച്ചുറൽ ലുക്കായി, ഫൗണ്ടേഷൻ ഒന്നും ആവശ്യമില്ല. സിമ്പിൾ ആയിട്ട് ചെയ്യാം. ഇനിയിപ്പോ ഇതില് നിങ്ങൾ ഒഴിവാക്കാണ്ടിരിക്കേണ്ട മെയിൻ ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാൻ മോയിസ്ചറൈസർ ഇട്ടതിന് ശേഷം സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ മറക്കരുത്. അത് എപ്പോഴായാലും യൂസ് ചെയ്യണം. അതിപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാറ്റോ ഗ്ലോസിയോ നിങ്ങൾക്ക് ഏതാണോ ടിൻഡഡ് ആയിട്ടുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാവുമല്ലോ. അപ്പൊ ആ സൺസ്ക്രീൻ മസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അതിനുശേഷം ഇങ്ങനെ സിമ്പിൾ ആയിട്ട് മേക്കപ്പ് ചെയ്യാം. ഇതുപോലെ സിമ്പിളായി മേക്കപ്പ് ചെയ്യുന്നവരെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്കൊക്കെ എനിക്ക് മെസ്സേജ് ഇടണം, കമന്റ് ഇടണം നിങ്ങൾ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഞങ്ങളെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നാവുള്ളൂ ഇപ്പൊ, അതാണ് കേട്ടോ സംഭവം. അപ്പൊ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാം. പിന്നെ എന്തായിരുന്നു പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഓർഡർ ചെയ്യേണ്ടത്. എല്ലാവരും ചോദിക്കും എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത്, എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത്. എല്ലാ വീഡിയോയിലും നമ്മളിങ്ങനെ നമ്പർ വല്ലാതെ എഴുതി കൊടുത്താലും ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള കമന്റ്സ് ആ കൂടുതലും. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്പർ പറയാം കേട്ടോ. 8139072515 വാട്സപ്പ് ചെയ്യട്ടോ. എല്ലാവരും കൂടെ വിളിക്കാന്ന് കഴിഞ്ഞാൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എന്നാലും നമ്മൾ മാക്സിമം മിസ് കോൾ ഒക്കെ കണ്ടാൽ തിരിച്ചു വിളിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ വാട്സപ്പ് ചെയ്യാം. 8139072515 എന്ത് കാര്യം നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാം. ആമസോണിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. വെബ്സൈറ്റ് ത്രൂ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാം. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് ഇടുങ്ങടാ.